ഹലോ. പനി, ജലദോഷം, കഫത്തിനൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു ഡ്രിങ്കാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 3 ഗ്ലാസ് വെള്ളത്തിലോട്ട് 1/2 ലിറ്റർ വെള്ളത്തിലോട്ട് അരമുറി സവാള അല്ലെങ്കിൽ ചെറിയ ഉള്ളി, പിന്നെ 3 ഗ്രാമ്പു, പിന്നെ 1 ഏലക്ക, പിന്നെ 10 പനിക്കുറുക്കൻ്റെ ഇല അല്ലെങ്കിൽ സാമ്പ്രാണീൻ്റെ ഇല, പിന്നെ തുളസി ഇല ഒരു കൈപ്പിടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി 1/2 ടീസ്പൂണോളം ജീരകം, പിന്നെ 1 ടേബിൾ സ്പൂൺ ചുക്ക് പൊടി, പിന്നെ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി എന്നിവയൊക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്ത് തിളപ്പിക്കുക. പിന്നെ ശർക്കര ചേർത്ത് കൊടുക്കാം. 2 അട്ടി ശർക്കരയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം. 10 മിനിറ്റ് ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കാം. ഇത് തിളച്ചാൽ പിന്നെ ഇതൊരു അരപ്പയിലിട്ടൊന്ന് അരച്ചെടുക്കാം. വളരെ ഉപകാരപ്പെട്ടതാണ്. കൊറോണ വൈറസ് ബാധിച്ചവർക്കും ഈ ഡ്രിങ്ക് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.